വാട്ട്സ്ആപ്പ് പീപ്പിൾ. നമുക്കറിയാം പബ്ജി ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നെയിം അവർ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യ എന്നാണ് അതിൻ്റെ പേരിപ്പോൾ. പിന്നെ പ്രീ രജിസ്ട്രേഷനും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എത്ര MBയിലാണ് വരുന്നത് എന്ന് നമുക്കറിയില്ല. ലോഞ്ച് ആവുന്നതിന് മുന്നേ നമുക്കൊന്ന് ക്രോമിലൂടെ വിസിറ്റ് ചെയ്ത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അവിടെ അവർ പറഞ്ഞിട്ടുണ്ട് എത്ര MBയിലാണ് വരുന്നത് എന്ന് എത്രയാണ് നോക്കാം. വെറും 610 MBയിലാണ് പബ്ജി ഇന്ത്യയിൽ ലോഞ്ച് ആവുന്നത്. ഫ്രീ ഫയറിനെ വെച്ച് നോക്കുന്ന നേരത്തെ ഫ്രീ ഫയറിന് 709 MBയാണ്. ഫ്രീ ഫയറിനേക്കാളും താഴെ MBയാണ് നമ്മുടെ പബ്ജിക്ക് ഉള്ളത്. പബ്ജി പണ്ടുള്ളതുപോലെ തന്നെ സെയിം ഗ്രാഫിക്സിലാണ് പിന്നെ ഇപ്പം വന്നിട്ടുള്ളത്. ഇത് ഫ്രീ ഫയറിന് തന്നെ പാരയാകാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. ഞാൻ 2 ഗെയിമും കളിച്ചിട്ടുള്ളതാണ്. എനിക്ക് 2 ഗെയിമും നല്ല ഇഷ്ടമാണ്. അതവിടെ വെക്കട്ടെ. പ്രീ രജിസ്ട്രേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രീ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് റിവാർഡ് കിട്ടുമെന്ന് പബ്ജി തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ഗെയിമാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യുക. എന്നാൽ പിന്നെ ബൈ. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.